പോട്ടണം എന്നെ സമാധാനപ്പെടാം, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ സങ്കടപ്പെടാതെ. എന്ത് പറ്റിയടാ, തലക്കെന്ത് പറ്റി? ചങ്ക് തല്ലി പൊട്ടിച്ച. ചങ്ക് തല്ലി പൊട്ടിച്ച നെറ്റിക്ക് എങ്ങനെ കെട്ടുവരുന്നേ? നെഞ്ചത്തല്ലേ കെട്ടുവരണ്ടേ? ചങ്കെന്ന് വെച്ച കൂട്ടുകാരനാണ് എന്റെ പൊന്നു കൂട്ടുകാരൻ. എടാ ഉവേ, ഇന്നലെ എൻ്റെ ചങ്കൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. രാത്രി 12 മണിക്ക് ഇടേണ്ട സ്റ്റാറ്റസ് ഇവൻ 12:05 അതിന് അവൻ ഇവന് കൊടുത്ത സമ്മാനമായി. അല്ല, അവൻ എൻ്റെ ബർത്ത്ഡേക്ക് 11:59 സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. ആ അപ്പം നിനക്കിത് കിട്ടണ്ടോ? ബർത്ത്ഡേയുടെ സ്റ്റാറ്റസ് ഇടാൻ 5 മിനിറ്റ് വൈകി നിന്നുകൊണ്ട് ഉച്ച അടിച്ചു പൊട്ടിക്കോ, കടുപ്പം തന്നെ. അയ്യോ, ഇതൊന്നും ഒന്നുമല്ല, രാത്രി 12 ആകുമ്പോൾ എഴുന്നേറ്റ് സ്റ്റാറ്റസ് ഇടണം. അത് ഗ്രൂമ്പ് ഇങ്ങനെ പഞ്ചാരം കൊണ്ട് പോകുന്ന പോലെ കുനുകുനുകുനാന്ന് സ്റ്റാറ്റസ് ഇടണം. ഹാപ്പി അല്ലെങ്കിൽ ഡേ എന്നൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇമ്മർക്ക് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ചിലപ്പോൾ തല അടിച്ചു പൊട്ടിക്കും, ചിലപ്പോൾ പിച്ചാത്തിരുത്ത് പള്ളക്ക് കയറ്റും. അപ്പോൾ എന്തോ പ്രശ്നം എന്താ? അപ്പോൾ അവനെ തിരിച്ചടിക്കണം. ഏ, അവനെ തിരിച്ചടിക്കൊന്നും വേണ്ട, അവനെൻ്റെ ചങ്ക. ഞങ്ങൾ തമ്മിൽ ഇന്നലെ തന്നെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. ഇത്രയും തലതല്ലി പൊട്ടിച്ചിട്ടും പെട്ടെന്ന് കോംപ്രമൈസ് ആയെങ്കിൽ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ല ആഴത്തിലായിരിക്കും. അതെ അതെ അതെ, അവൻ്റെ ഉച്ചി കണ്ടായിരിക്കും കുറഞ്ഞ ഒരു 8 സ്റ്റിച്ചിൻ്റെ ആഴമെങ്കിലും കാണും. ശരി, ഉച്ച പൊട്ടിയല്ല വിഷയമെങ്കിൽ നിന്റെ പ്രശ്നം എന്താ ഇപ്പം? എടാ, അതൊന്നും അല്ല വിഷയം. ഇവനൊരു പെങ്കൊച്ചുമായിട്ട് പ്രേമത്തിലായിരുന്നു. ആ കൊച്ചിൻ്റെ വീട്ടിൽ ആ ഫോൺ അങ്ങ് പൊക്കി. അന്ന് തൊട്ട് ഇവന് വിളിയില്ല, ചാറ്റ് വില്ല, ഒന്നുമില്ല. അതിൻ്റെ ഒരു ഏനക്കേടിലാണ് അളിയൻ. പ്രേമക്കേസാണ് കണ്ട. അങ്ങനെ വെറും ഒരു ലൈംഗ് കേസിട്ടല്ല എണ്ണ, എനിക്ക് അവളെ അതുപോലെ ഇഷ്ടമാണ്. 2-3 ദിവസമായി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ചെറുക്കും തീരുന്ന കേട്ടോ. എന്താണ് കൊച്ചിൻ്റെ പേരെന്ത്? ലല്ലു എന്നാണ്. ലല്ലു നല്ല കിടിലും പേരല്ലേ. ആ പേര് കേട്ടാൽ തന്നെ ഒന്ന് പ്രേമിക്കാന്നാണ്. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഒരു 56 അശ്വതി, ഒരു 66 ആരതി, പിന്നെ ദിവ്യം വിദ്യയും കൂടെ ഉള്ള ക്ലാസ് വേറെ. ദിവ്യയ്ക്ക് കൊടുക്കാനുള്ള ലെറ്റർ വിദ്യയ്ക്ക് കൊണ്ട് കൊടുക്കും, വിദ്യയ്ക്ക് കൊടുക്കാനുള്ളത് ദിവ്യയ്ക്ക് കൊണ്ട് കൊടുക്കും. ശില്പന്മാരുടെ ശല്യം അതിൻ്റെ അപ്പുറം. നിൻ്റെ പേര് കിടിലും എങ്ങനെയാണ് കൊച്ചിനെ സെറ്റാക്കിയേ? അത് ഇൻസ്റ്റ വഴി വളച്ചതാണ്. ഇൻസ്റ്റ വഴി അതന്നെ സാധനം. ഈ സാമാനം തുണ്ട് കാണാൻ വേണ്ടി മാത്രമുള്ളല്ലേ, അതിനകത്ത് വേറെ കുറേ സംഭവമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതാ നിന്റെ കേസ്. ഇപ്പോൾ നമ്മളെന്തോ ചെയ്യണ്ടേ? നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ചേട്ടന്മാരുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ കല്യാണം ഒന്ന് നടത്തി തരണം. നീ വിളിച്ച അവൾ ഇറങ്ങി വരുമോ? ആ ഇറങ്ങി വരും. ഇറക്കിക്കൊണ്ട് വരുന്നൊക്കെ രണ്ടാമത്തെ കാര്യം. ആദ്യം നമ്മൾ എന്നിട്ട് മാന്യമായിട്ട് പെണ്ണി വയ്ക്കുന്നു, എന്നിട്ട് അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ നേരെ വിളിച്ചിറക്കിക്കൊണ്ട് വരുന്നു, രജിസ്ട്രമാരെ കഴിക്കുന്നു, 1-ാം സാക്ഷി, 2-ാം സാക്ഷി, അഡീഷണൽ സാക്ഷി. പോരെ മതിയെന്ന. ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വീട്. ആരാ, മനസ്സിലായില്ല. ഇത് ലല്ലുവിൻ്റെ വീടല്ലേ? ഇത് ലല്ലുവിൻ്റെ വീടല്ല, എൻ്റെ വീടാണ്. കളവും കലിപ്പ കേട്ടോ. അങ്ങളെ, വന്ന കാര്യം പറയാമല്ലോ. ഇവിടുത്തെ ലല്ലു നമ്മുടെ ഒരു അനിയച്ചാരും ഭയങ്കര തമ്മിൽ സ്നേഹത്തിലാണ്. അപ്പോൾ നിങ്ങളായിട്ട് കല്യാണം നടത്തി കൊടുത്താൽ ആർക്കും ആർക്കും ഒരു കുഴപ്പമില്ലാതെ കാര്യം നടക്കും. ഇനി നിങ്ങൾ എതിർക്കാനാണ് ഭാവമെങ്കിൽ പിള്ളേർ എവിടെയെങ്കിലും പോയി രക്ഷയില്ലാണ് കഴിക്കും. പിന്നെ കേട്ടില്ല പറഞ്ഞില്ല പറയില്ല. ഞാൻ തന്നെ നടത്തി കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോടാ? നിങ്ങൾ കല്യാണം നടത്തി കൊടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ കൊച്ചിറങ്ങി അവൻ്റെ കൂടെ പോകും. എന്തോ ചേട്ടാ, എന്തോ ഇവിടെ പ്രശ്നം? ലല്ലുവിൻ്റെ അമ്മ എന്തോ? ലല്ലുവിൻ്റെ അമ്മേ, നിങ്ങളൊരു സ്ത്രീയാണല്ലോ. നിങ്ങളുടെ മോടെ വിഷമം മറ്റാരെക്കാളും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. ലല്ലുവിൻ്റെ അമ്മ ലല്ലുവിൻ്റെ അച്ഛനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അയ്യോ, ഞാൻ ലല്ലുവിൻ്റെ അമ്മയല്ല. എന്നാൽ ലല്ലുവിൻ്റെ കുഞ്ഞമ്മയായിരിക്കും. വല്യമ്മയാന്ന് തോന്നുന്നു, ചിലപ്പോൾ അപ്പച്ചിയാണ്. ഞാനാ ലല്ലു. ലീലാമ്മ ഏത് വകുപ്പിലാണോ നിനക്കൊക്കെ ലല്ലു ആയത്? അയ്യോ, ലീലാമ്മയെന്ന് ഞങ്ങളുടെ വല്യമ്മച്ചയുടെ പേര്. നീ അശ്വതി ആതിരയെ കളിയാക്കിയില്ലേ, അതിന് കിട്ടിയ ശിക്ഷയാണ്. അയ്യോ, എന്നാലും ഇതിച്ചിരി കടുപ്പമായി പോയി. ഞാനിവിടെ 5-ാമത്തെ ഭർത്താവാണ്. 6-ാം തമ്പുരാനായിരിക്കാൻ നിന്റെ അനിയൻ താല്പര്യം ഉണ്ടെങ്കിൽ അന്ന് അമ്പരാട്ടി കൂട്ടിക്കൊണ്ട് പോകാൻ പറ. അതെ, അമലേട്ടനോട് പറയണം എന്നെ മറക്കാൻ. അവൻ ആന്റി ലവറാണെന്ന് എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. അവന്റെ തായ്ക്കളവി എന്നുള്ള റിംഗ് ടോൺ കേട്ടപ്പോഴേ ഞാൻ അവനെ സംശയിക്കേണ്ടതായിരുന്നു. പിന്നെ എന്റെ കുണുബാവയോട് പറയണം, എന്നെ വെറുക്കരുതെന്ന്. പറയാം.